പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നോയ്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു ഇയർബഡാണ്. അപ്പോൾ ഈ നോയ്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഇയർബഡിനെ കുറിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്കിത് വേണോ? ആണോ? എടുത്തോ. അങ്ങനെ തരൂല. ഈ വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഞാൻ ഇത് തന്നിരിക്കും. കൊടുക്കണോ? ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നോയ്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ VS101 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇയർബഡാണ്. ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത് Myntra.com നിന്നാണ്. നിങ്ങളിപ്പോൾ ഒന്ന് ആലോചിക്കും, അയ്യോ നമ്മളൊരു ഗാഡ്ജറ്റ് ആദ്യമായിട്ടാണല്ലോ മിൻട്രയിൽ നിന്ന് വാങ്ങുന്നത്. യെസ്, ഈ ഒരു പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്തിട്ടുള്ളത് Myntra.com. അതുമാത്രമല്ല, ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 1200 രൂപയാണ്. ആൻഡ് ₹1 ഡിസ്കൗണ്ട് ഉണ്ട്, 1199 രൂപ. ആദ്യം തന്നെ നമ്മൾ ഫിസിക്കലി നോക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഇയർബഡിൻ്റെ പെട്ടി കാണാനായിട്ട് പറ്റും. വളരെ മനോഹരവും വളരെ കാണാൻ നല്ല സുന്ദരനായിട്ടുള്ളൊരു പെട്ടി തന്നെയാണ് നോയ്സിനകത്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും നടുക്ക് ആയിട്ട് തന്നെ നോയ്സിൻ്റെ ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു 4 LED ഇൻഡിക്കേറ്റർ കാണിക്കും. അതാണ് ഈ ഒരു ചാർജിങ് കേസിൻ്റെ ചാർജിങ് ഇൻഡിക്കേഷൻ. അതുമാത്രമല്ല, ഏറ്റവും താഴെയായിട്ട് നമുക്കൊരു Type C പോർട്ടും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പെട്ടി പൊളിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അത് നമ്മുടെ ഇയർബഡ് കാണാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്റ്റൈലിഷ് ഇയർബഡാണ്. ആക്ച്വലി നല്ല രീതിക്ക് ഇവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല ഗ്ലോസി ആയിട്ടുള്ളൊരു ഫിനിഷ് തന്നെ ഇതിൻ്റെ ഓരോ ഇയർബഡിനും അവർ കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഈ ഒരു ഇയർബഡിൽ തന്നെ നമുക്ക് ടച്ച് കൺട്രോളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറയാം. എന്നാൽ ഈ ഒരു ഇയർബഡിൻ്റെ അകത്ത് യൂസ് ചെയ്തിട്ടുള്ള ഡ്രൈവർ എന്ന് പറയുന്നത് ഒരു 8mm ഡ്രൈവറാണ്. നമ്മുടെ ഈ നോയ്സിൻ്റെ ഇയർബഡിൻ്റെ അകത്ത് ഏകദേശം 18 മണിക്കൂർ നമുക്ക് ചാർജിങ് കേസോട് കൂടി നമുക്ക് പ്ലേ ബാക്ക് ടൈം കിട്ടുന്നുണ്ട്. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഒരു സിംഗിൾ ചാർജിൽ നിങ്ങൾക്ക് 4.5 മണിക്കൂർ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഓരോ ഇയർബഡിൻ്റെ അകത്തും ഓരോ മൈക്രോഫോൺ ഉണ്ട്. അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ നമുക്ക് ഒരെണ്ണം വെച്ചിട്ടും കോൾ ചെയ്യാനായിട്ട് പറ്റും. അതുമാത്രമല്ല, ഇതിൻ്റെ സൈഡിലൊന്നും ഒരു ബട്ടണോ കാര്യങ്ങളൊന്നുമില്ല. ഫുൾ ടച്ച് കൺട്രോളാണ്. നിങ്ങൾക്ക് വോളിയം കൂട്ടണമെങ്കിലും കുറയ്ക്കണമെങ്കിലും ടച്ച് ചെയ്ത് സ്ലൈഡ് ചെയ്യാവുന്നതാണ്. ഇനി പാട്ട് പോസ് ചെയ്യണമെങ്കിലും അല്ലെങ്കിൽ പാട്ട് അടുത്ത പാട്ടിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അത് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങളുടെ വോയിസ് അസിസ്റ്റൻറ്റ് സിറി, ഗൂഗിൾ അസിസ്റ്റൻറ്റ് ഇവരെയൊക്കെ വെയിറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ എല്ലാം ഈ ഒരു ഇയർബഡിൻ്റെ അകത്ത് തന്നെ വരും. ആൻഡ് ഇതിൻ്റെ അകത്ത് ഡിഫോൾട്ടായിട്ട് വന്ന ഇയർ പിന്ന് എനിക്ക് അത്ര കംഫർട്ടബിൾ അല്ലായിരുന്നു. എനിക്ക് അതിൻ്റെ അകത്ത് നിന്ന് ഏറ്റവും ചെറുതാണ് ഏറ്റവും കംഫർട്ടബിളായിട്ട് വന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഇയർ ടിപ്പ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ബ്ലൂടൂത്ത് 5.0 ആണ് ഇതിൻ്റെ അകത്ത് നോയ്സ് അവതരിപ്പിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, IPX5 സ്വെറ്റ് റെസിസ്റ്റൻറ്റുമാണ് ഈ 2 ഇയർബഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ വൈസ്. ഇനി ക്വാളിറ്റി, ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് പറയാം. യൂസ് ചെയ്ത എക്സ്പീരിയൻസ് പറയുന്ന സമയത്ത് എല്ലാം വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു സൗണ്ടാണ് എനിക്ക് നോയ്സിൻ്റെ VS101 എന്ന് പറഞ്ഞ ഈ ഒരു പ്രോഡക്റ്റിൽ നിന്ന് കിട്ടിയത്. വോളിയം ലെവൽ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം എബോ ആവറേജ് വോളിയം ലെവൽ തന്നെയുണ്ട്. ബേസ് നോക്കിക്കഴിഞ്ഞാൽ വളരെ ബാലൻസ്ഡ് ആയിട്ടാണ്, അതായത് ഒരു ആവറേജ് ബേസ് ഉണ്ട്. അതുപോലെ തന്നെ എല്ലാം കൂടി നല്ല രീതിക്ക് തന്നെ അവർ കമ്പൈൻ ചെയ്തിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് നോയ്സിൻ്റെ അകത്തു നിന്ന് കിട്ടുന്നത്. എനിക്ക് വേറെ ഒരു ഇഷ്യൂവും തോന്നിയില്ല. പിന്നീട് നമ്മുടെ ഫോണുമായിട്ടുള്ള കണക്റ്റിംഗ് പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഭയങ്കര എളുപ്പമാണ്. നമ്മൾ ജസ്റ്റ് ഈ ഒരു പെട്ടിക്കകത്തുനിന്ന് സാധനം എടുത്ത് അതിനകത്ത് വെക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഫോണുമായിട്ട് കണക്റ്റായി കിട്ടും. അത്ര കേസിയാണ്. അപ്പോൾ സൗണ്ട് ക്വാളിറ്റിയെ കുറിച്ച് ഓവറോൾ ആയിട്ട് പറയുകയാണെങ്കിൽ വളരെ നല്ല സൗണ്ട് ക്വാളിറ്റി തന്നെയാണ് എനിക്കിതിനകത്ത് നിന്ന് കിട്ടിയത്. ഒരു 1200 രൂപ എന്ന് പറയുന്ന ബഡ്ജറ്റിൻ്റെ അകത്ത് വരുന്നതിൽ അത്യാവശ്യം ഒരു വാല്യൂ ഫോർ മണി ആയിട്ടുള്ള സൗണ്ട് ക്വാളിറ്റിയും അതുപോലെ തന്നെ ക്വാളിറ്റിയും തരുന്ന ഒരു പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നി. ഇത്രയേ ഉള്ളൂ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ എന്ന് പറയുന്നത്. ആൻഡ് ഒരു കാര്യം മറന്നുപോയി, ലൈറ്റ് വെയിറ്റ് ആണ്. ഈ സാധനം ഭയങ്കര ലൈറ്റ് വെയിറ്റാണ്. നമ്മുടെ കാലിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കാം. നമ്മുടെ കാതിൻ്റെ അകത്ത് ഇതുണ്ടെന്ന് തന്നെ അറിഞ്ഞുകൂടാ, പക്ഷേ ചെറിയ രീതിക്ക് നമ്മുടെ കാത് അടഞ്ഞിരിക്കുന്ന പോലെ ഫീൽ ചെയ്യും. അത് നിങ്ങൾക്ക് അറിയാലോ. ആൻഡ് എനിക്ക് ഇതിനകത്ത് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് അവർക്ക് വരുത്താമെന്ന് തോന്നിയത് ഇതിൻ്റെ ബേസ് ലെവലിലാണ്. കുറച്ചുകൂടി ബേസ് ലെവൽ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നേനെ. വോയിസ് ക്ലാരിറ്റിയിലൊന്നും ഒരു തരത്തിലുള്ള പ്രശ്നമില്ല, ഒരു കോംപ്രമൈസും അവർ വരുത്തിയിട്ടില്ല. ആൻഡ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ബിൽഡ് ക്വാളിറ്റി നന്നായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഗിവ് അവേ ആയിട്ട് തരാൻ പോവാണ്. ഇതെടുത്തു. ഗിവ് അവേ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ വേണമെന്ന് കമൻറ്റ് ചെയ്യാം വിത്ത് നിങ്ങളുടെ ഇമെയിൽ ID. എന്തായാലും ഈ ഒരു പ്രോഡക്റ്റ് അല്ല ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇതിൻ്റെ വേറൊരു യൂണിറ്റ് ഉണ്ട്, അതാണ് ഞാൻ നിങ്ങൾക്ക് തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഒന്ന് ലൈക്ക് ചെയ്യോ പ്ലീസ്. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെ എന്താ പറയുക അൽഗോരിതം നമ്മുടെ ചാനലൊക്കെ കൊണ്ടുപോയി ഭയങ്കര വ്യൂ ഒക്കെ തരുമെന്നാണ് യൂട്യൂബ് തന്നെ പറയുന്നത്. എന്തായാലും നമുക്കതൊക്കെ ഒന്ന് നോക്കാമെന്ന് തന്നെ ഞാൻ കരുതുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു ടെക്നോളജി വീഡിയോയിൽ വീണ്ടും കൊണ്ടുവന്നായിരിക്കും. ബൈ. പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇമെയിൽ ID കമൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ എങ്ങനെ കോൺടാക്ട് ചെയ്യും? ഓക്കെ.